കാർഷിക മേഖലയ്ക്കും പ്രാദേശിക സാമ്പത്തിക വികസനത്തിനും ഊന്നൽ നൽകി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക ബജറ്റ്. 32,78,325 രൂപ മിച്ചം പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എം വി അപ്പുക്കുട്ടൻ അവതരിപ്പിച്ചത്. വയോജനങ്ങൾക്ക് ഹാപ്പിനെസ് പാർക്ക് ഒരുക്കാനുള്ള നിർദ്ദേശമുൾപ്പെടെ വൈവിധ്യങ്ങളായ പദ്ധതികളും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വനിതകൾക്കായി ജനറൽ വിഭാഗത്തിൽ 7 സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ഖാദി കേന്ദ്രങ്ങൾക്ക് ചർക്ക വിതരണത്തിലൂടെ പ്രസ്തുത മേഖലയിലെ സ്ത്രീ തൊഴിലാളികളുടെ അഭിവൃദ്ധിയും ഈ ബജറ്റ് ലക്ഷ്യം വെക്കുന്നു. ശിങ്കാരിമേളം, ബാൻഡ് മേളം എന്നിവയിലൂടെ പരിശീലനവും ഉപകരണ വിതരണവും നടത്തി 4 കലാസംഘങ്ങൾ രൂപീകരിച്ച് 51 വനിതകൾക്ക് അവരുടെ അഭിരുചി അനുസരിച്ച് ഒരു തൊഴിൽ മേഖല കണ്ടെത്തുന്നതിനുള്ള അവസരം ഒരുക്കുന്നതിലൂടെ 51 കുടുംബങ്ങളുടെ സ്വയം പര്യാപ്തത കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്. സന്തോഷത്തിൽ മുതൽമുടക്കുക, ഇൻവെസ്റ്റ് ഇൻ ഹാപ്പിനെസ് എന്നത് ഗുണപരമായ കാഴ്ചപ്പാടിലൂടെയാണ് ഈ ബജറ്റ് കാണുന്നത്. കാർഷിക മേഖലയ്ക്കും പ്രാദേശിക സാമ്പത്തിക വികസനത്തിനും ഊന്നൽ നൽകിയാണ് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്. 8,30,44,465 രൂപ വരവും 7,97,66,140 രൂപ ചെലവും 32,78,325 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വി അപ്പുക്കുട്ടൻ അവതരിപ്പിച്ചത്. കാർഷിക മേഖലയുടെ സമഗ്ര വികസനവും പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യം വെച്ചുള്ള സംരംഭങ്ങളും രൂപീകരണത്തിനും പ്രാധാന്യം നൽകുന്നതാണ് ബജറ്റ്. ഉൽപ്പാദന മേഖലയ്ക്കാകെ 96,83,680 രൂപയും സേവന മേഖലയ്ക്ക് 3,15,98,460 രൂപയും വകയിരുത്തിയ ബജറ്റ് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 1,47,87,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രത്യേക ഘടക പദ്ധതിയിൽ പട്ടികജാതി മേഖലയുടെ വികസനത്തിനായി 51,95,000 രൂപയും പട്ടികവർഗ മേഖലയുടെ വികസനത്തിനായി 15,60,000 രൂപയും വകയിരുത്തി. ബജറ്റ് വനിതാ ഘടക പദ്ധതിയിൽ സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തി സംരംഭകത്വ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സാധ്യമാകുന്ന പദ്ധതികളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. ആകെ 28,12,000 രൂപയുടെ പദ്ധതികളാണ് വനിതകൾക്കായി ബജറ്റിൽ മാറ്റിവെച്ചത്. ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കുമായി 34,35,000 രൂപയും വയോജനങ്ങൾക്കും പാലിയേറ്റീവ് പരിചരണത്തിനുമായി 16,10,000 രൂപയും വകയിരുത്തി. ആരോഗ്യരംഗത്ത് ബ്ലോക്ക് പരിധിയിൽ പെരിങ്ങോം താലൂക്ക് ആശുപത്രിയോട് ചേർന്ന് ഒരു ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തനം തുടങ്ങുന്നതിനും ഈ വർഷം ബ്ലോക്ക് പഞ്ചായത്ത് 30,00,000 രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ അനന്തസാധ്യതകളും MBMLA ഫണ്ടിൻ്റെ ലഭ്യതയും മറ്റ് സർക്കാർ വകുപ്പുകളുടെ സംയോജന സാധ്യതയും സന്നദ്ധ സേവനവും ഉൾപ്പെടുത്തിക്കൊണ്ട് പദ്ധതിയേതര പ്രവർത്തനങ്ങളിലൂടെ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സർവതല സ്പർശിയായ സമഗ്ര വികസനമാണ് 2024-25 വർഷത്തെ ബജറ്റ് ലക്ഷ്യം വയ്ക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ബജറ്റ് അവതരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV വത്സല അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി മോഹൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KR ചന്ദ്രകാന്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KP റീന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് KP രമേശൻ, AC പൗലോസ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എം ഉല്ലാസൻ തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ ബജറ്റ് അവതരണ യോഗത്തിൽ സംബന്ധിച്ചു.